നാവു കുഴയാതെ നാമം ജപിക്കുവാൻ സാധിച്ചിടേണമേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. മോഹം പലതുമേ സാധിച്ചിടാതെ ഞാൻ ദേഹം ക്ഷയിച്ചൊരു വൃദ്ധനായി തീർന്നു ഞാൻ. ദണ്ഡവും വന്നു പിടിപെട്ടു വല്ലാതെ ദണ്ഡിച്ചു കൊണ്ടു കിടക്കുന്ന വേളയിൽ വന്നതു പോകാതെ വേറെയും ദണ്ഡങ്ങൾ പിന്നെയും പിന്നെയും വന്നങ്ങിനെ ദേഹം മുഴുവനും കൈവശമാക്കിയ ദേഹിയെ ഇട്ടു വലയ്ക്കുന്ന വേളയിൽ മെയ്യു തളർന്നു വിവശനായൊന്നുമേ ചെയ്യുവാൻ വയ്യാതെ കൈകാൽ കുഴഞ്ഞു ഞാൻ. മാലിന്യമേറ്റമിയെന്നൊരു ശയ്യയിൽ മാലാണ്ടു കൊണ്ടു കിടക്കുന്ന വേളയിൽ ഒന്നു ചരിഞ്ഞു കിടക്കുവാനും കാൽകൾ ഒന്നു മറിച്ചു വയ്ക്കാനും വിഷമമായി. സന്ധിബന്ധങ്ങൾ കുഴഞ്ഞു വശം കെട്ട് സന്ധിയിൽ പെട്ടു വലയുന്ന വേളയിൽ കൈയിലും കാലിലും നീരു വിങ്ങിച്ചോര മെയ്യിലില്ലാതെ വിളർത്തോരി ദേഹിയെ മോഹമെന്തെന്നാൽ അതു കൊടുക്കാൻ വിധിച്ചാഹന്ത വൈദ്യനും കൈവിട്ട വേളയിൽ ഒന്നിനും കൊള്ളാത്തതോർത്താലറയ്ക്കുന്നതെന്നും മലമാണ്ടതേറ്റവും ദുഃഖദം. എന്നാലും ഈയുടൽ കൈവിടാനായി മടിച്ചെന്നൂടെ മാനസം മാഴ്കിടും വേളയിൽ മാരകവ്യാധികൾ ഒന്നിച്ചു ചേർന്നധികാരമെന്മയിൽ നടത്തി തുടങ്ങവേ ചൊല്ലാൻ കഴിയാത്ത ദണ്ഡങ്ങൾ ഉൾക്കൊണ്ടു വല്ലാതെ ഞാൻ വിഷമിക്കുന്ന വേളയിൽ തെല്ലുമേ മാംസവും മേധസ്സുമില്ലാതെ എല്ലും തൊലിയുമായി തീർന്നോരു മെയ്യുമായി കണ്ടാലൊരു തനി പ്രേതം കണക്കു ഞാൻ നീണ്ടു നിവർന്നു കിടക്കുന്ന വേളയിൽ എക്കി വലിച്ചുകൊണ്ടുള്ള വയറുമെല്ലൊക്കെയുമുന്തി നിൽക്കുന്നൊരുടലുമായി തോലിൽ പൊതിഞ്ഞിട്ടൊരസ്ഥികൂടം പോലെ കാലുകൾ നീട്ടി കിടക്കുന്ന വേളയിൽ 100,000 കാരമുള്ളു തറച്ചതിലേറെ ഞാൻ ദണ്ഡിച്ചു കൊണ്ടു കിടക്കവേ ദേഹത്തിൽ നിന്നും ഈ ജീവചൈതന്യത്തെ മഹാനിളക്കി വലിക്കുന്ന വേളയിൽ ചുണ്ടുകൾ രണ്ടും കിഴിഞ്ഞു പല്ലുന്തി രണ്ടും കുഴിഞ്ഞു വായ്പാതി തുറന്നു ഞാൻ കണ്ടാൽ വികൃതമാം രൂപമാണ്ടും കൊണ്ടു നീണ്ടു കിടന്നു വലിക്കുന്ന വേളയിൽ തീയിലിട്ടൂതി പഴുപ്പിച്ച കമ്പികൾ മെയ്യിലടിച്ചു കേറ്റുന്ന പോലൂർധ്വനം ദേഹത്തിലാകവെയുള്ളൊരു പ്രാണനെ ദേഹത്തിൽ നിന്നു വിടർത്തുന്ന വേളയിൽ എല്ലാം വെടിഞ്ഞിട്ടു പോകേണ്ടതായൊരു വല്ലാത്ത ഘട്ടമെല്ലാവർക്കും ഭയങ്കരം
നാട്ടുകാർ വീട്ടുകാർ കൂട്ടുകാരൊക്കെയും വിട്ടു പിരിയുന്നൊരാ ദുഃഖവേളയിൽ എത്രയും ദുർവൃത്തനായോരജാമിളൻ പുത്രനെയോർത്തുതൻ പെരുന്നുരയ്ക്കവേ സത്തമനാക്കിയ ദേഹിയെ കൈക്കൊണ്ടു കാത്ത നാരായണ കാത്തുകൊള്ളേണമേ, കാത്ത നാരായണ കാത്തുകൊള്ളേണമേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.